ഹലോ ഫ്രണ്ട്സ്, യുമി ആൻഡ് കേരളയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കള്ളിമാലി എന്ന സ്ഥലത്താണ്. കള്ളിമാലി എന്ന സ്ഥലമുള്ളത് പൊന്മുടിക്കും രാജാക്കാടിനും ഇടയിലാണ്. അവിടെ നിന്ന് ഇച്ചിരി ഉള്ളിലോട്ട് കയറി പോകണം. അവിടെ നല്ലൊരു വ്യൂ ഉണ്ട്. അത് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. വേറെ ഒന്നും തന്നെ അവിടെ കാണാനൊന്നുമില്ല, പക്ഷേ ആ ഉള്ള വ്യൂ കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമുക്ക് പോയാലോ നേരെ വീഡിയോയിലോട്ട്. ഇത് പൊന്മുടി ഡാമിൽ നിന്നുള്ള വെള്ളമാണ് ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. ഇങ്ങനെ ചുറ്റായിട്ട് കിടപ്പുണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റൊക്കെ ഉണ്ട് നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോൾ. വൈകുന്നേര സമയങ്ങളിലൊക്കെ വരുവാണെങ്കിൽ നല്ലതായിട്ട് കാറ്റൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഐലൻഡ് പോലൊക്കെയാണ് ഇതിൻ്റെ ഇത് കിടക്കുന്നത്. കാണാൻ നല്ല രസമാണ്. മരങ്ങളൊക്കെ ഉണ്ട് കുറേ താഴത്ത്. വ്യൂ പോയിന്റ് കണ്ടതിന് ശേഷം നമ്മളിവിടെ ഒരു റിപ്പിൾ വാട്ടർഫോൾസിൽ വന്നിട്ടുണ്ട്. ഇത് ശ്രീനാരായണപുരം എന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും കൂടി കാണാം. ഇതിനുള്ളിൽ കയറണമെങ്കിൽ നമുക്കിവിടെ ടിക്കറ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ചിൽഡ്രൻസിന് 10 രൂപ, വലിയ ആൾക്കാർക്ക് 20 രൂപ, അത്രേ ഉള്ളൂ ഇതിനകത്ത് കയറുന്നതിന് ചാർജ്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. ഷോപ്പുകളൊക്കെ ഉണ്ട്. നമുക്ക് വെയിലൊക്കെ കൂടാതെ ക്യാപ്പൊക്കെ ഇഷ്ടംപോലെ മേടിക്കാനൊക്കെ ഉണ്ട്. ഇവിടെ പലതരം ക്യാപ്പുകളൊക്കെ ഉണ്ട്, കാണാൻ പറ്റും. നമ്മളിനി വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടി പോവാണ്. ഇതിൽ നമുക്ക് നടന്നു പോകാനുള്ള ഇതുണ്ട്. അതിൽ കുറച്ച് അങ്ങ് പോകുമ്പോൾ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. നമ്മൾ നടന്നു പോകുന്നതിൻ്റെ സൈഡിൽ തന്നെ നല്ലൊരു ആമ്പൽക്കുളമുണ്ട്. അതിൽ നിറയെ ആമ്പൽപ്പൂക്കളൊക്കെ ഉണ്ട്. നമ്മളിതിൽ നമുക്ക് നടന്നു പോകാം. നമ്മൾ ഇറങ്ങുന്ന ഇവിടെ തന്നെ കണ്ടോ 3 കുളം പോണക്ക് കെട്ടിയിട്ടുണ്ട്. അതിൽ അമ്മിൽ ആമ്പലുണ്ട്. പിന്നെ ഇത് ഈ പായൽ അല്ലേ, വെള്ളത്തിലുള്ള പായൽ. അതിൽ മൊത്തമുണ്ട്, പൂവുണ്ട്. ഇവിടെ കാണാൻ നല്ല രസമാണ്. ഇപ്പോൾ വെള്ളം ഒഴുകുന്നതിൻ്റെ നല്ല സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. നല്ല സൗണ്ടുണ്ട് വെള്ളം ഒഴുകി പോകുന്നത്. നല്ല ഇപ്പം നമ്മൾ വന്നപ്പോഴത്തേക്കും വെള്ളമൊക്കെ കുറച്ച് കുറഞ്ഞു. ഒരാഴ്ച മുമ്പ് നല്ല ഒഴുക്കായിരുന്നു. ഇപ്പോൾ ഡാമുകളൊക്കെ തുറന്നു വിട്ടതൊക്കെ അടച്ചു. അതുകൊണ്ട് ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നടന്നു പോകാൻ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ വ്യൂ വരെ പോയി നോക്കാം. നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് പാറയൊക്കെ നടന്നു പോകുമ്പോൾ വീഴാതിരിക്കാനൊക്കെ വേണ്ടി 2 സൈഡിലും ഉണ്ട് കമ്പികൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പിടിച്ച് നമുക്ക് നടന്നു പോകാൻ പറ്റും. ഇവിടെ നമുക്ക് ഇരിക്കാൻ ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ അവിടെയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വെള്ളച്ചാട്ടം കാണാം. നമുക്ക് നന്നായിട്ട് ഒഴുകുന്ന ഇവിടെ നിന്ന് കാണാൻ പറ്റും.
കുറച്ചും കൂടി താഴത്തോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളം വീഴുന്നത് നേരിട്ട് അടുത്ത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി താഴത്തോട്ട് ഇറങ്ങി പോകാം. അതിനുള്ള സ്റ്റെപ്പുകളൊക്കെ ഇവിടെയുണ്ട്. അവിടെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന അങ്ങോട്ടാണ്. നമുക്ക് ഇറങ്ങാനതിന് വേണ്ടിയുള്ള സൗകര്യമുള്ളത്. ഇതിൽ നല്ല വിവിധ ഒഴുക്കുണ്ട്, നമുക്കിവിടെ ഇറങ്ങാനൊക്കെ പറ്റും. നല്ല തണുപ്പാണ് വെള്ളത്തിന്. ഇവിടെ കാണാൻ ഇതിനകത്ത് ഇറങ്ങി നിൽക്കുമ്പോൾ പോകാൻ തോന്നില്ല, തിരിച്ചു പോകാൻ തോന്നില്ല. അതോടൊക്കെ നല്ല രസമാണ്. അങ്ങോട്ടൊക്കെ ഉണ്ട് കാട് ഉണക്ക് പിടിച്ചതിലെ ഓരോ പാറക്കെട്ടുകളും നല്ല രസമാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ പോണൊക്കെ നല്ല രസമുണ്ട്. കണ്ടോ, പാറയിലുള്ളതാണ്.